കേരളത്തിലെ നിർമ്മാൺ ഭവൻ ബൂത്തിലാണ് സോണിയാഗാന്ധിയും രാഹുൽഗാന്ധിയും വോട്ട് രേഖപ്പെടുത്തിയത്. അടൽ ആദർശ് സ്കൂളിലാണ് പ്രിയങ്കയും മക്കളായ റെയ്ഹാനും മിരായയും വോട്ട് ചെയ്തത്. റോബർട്ട് വദ്രയുടെ വോട്ട് ലോധി എസ്റ്റേറ്റിലെ മഹാവിദ്യാലയത്തിലായിരുന്നു. വോട്ട് ചെയ്യാൻ നെഹ്റു കുടുംബം എത്തിയ സമയം മുഴുവൻ ഏഷ്യാനെറ്റ് ന്യൂസ് സംഘവും അവിടെ ഉണ്ടായിരുന്നു. രാഹുലും പ്രിയങ്കയും വദ്രയും മക്കളും എല്ലാം ഏഷ്യാനെറ്റ് ന്യൂസിനോട് സംസാരിച്ചു. പോളിംഗ് ബൂത്ത് പരിസരമായതിനാൽ കൂടുതൽ രാഷ്ട്രീയ വിഷയങ്ങൾ സംസാരിക്കാനില്ലെന്ന് രാഹുലും പ്രിയങ്കയും പറയുകയും ചെയ്തു. പ്രശാന്ത് രഘുവംശം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. പ്രിയങ്ക ഗാന്ധിയുടെ കൂടെ രാഹുൽ ഗാന്ധിയും അതുപോലെ റോബർട്ട് വാദ്രയും അതുപോലെ മകൾ മിരായ, പ്രിയങ്ക ഗാന്ധിയുടെ മകൾ മിരായ അല്പസമയം വോട്ട് ചെയ്യാൻ എത്തിയിരുന്നു. ആ മിരായയ്ക്കൊപ്പം റെയ്ഹാൻ, പ്രിയങ്ക ഗാന്ധിയുടെ മകൻ, ഇവരെല്ലാവരും ഉണ്ട്. കുടുംബം ഒരുമിച്ചാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഫ്രം കേരള. ആ യെസ്. സോ ഹൗ ആർ യു ഫീലിംഗ് സർ? ഐ കാൻ്റ്, ഐ എം നോട്ട് അലൗഡ് ടു ടോക്ക് ടു അലൗഡ് ടു ടോക്ക് ടു പ്രിയങ്ക ഗാന്ധി. യെസ്. രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ സംസാരിക്കുന്നത് കേട്ടിട്ട് നമ്മളോട് വിളിച്ച്, രാഹുൽ ഗാന്ധി മലയാളത്തിൽ നമ്മൾ സംസാരിക്കുന്നത് കേട്ടിട്ടാണ് ഇപ്പോൾ വിളിച്ച് അന്വേഷിച്ചത്. എന്തായാലും നമുക്ക് കാണാം, ഈ കുടുംബം മുഴുവനായിട്ട് ഇവിടെ വോട്ട് രേഖപ്പെടുത്താനായി എത്തിയിരിക്കുകയാണ്. എന്നോടൊപ്പം വിനൂവി ജോണും ഉണ്ട്. തീർച്ചയായിട്ടും ദില്ലിയിലെ അധികാരവും അതിലെ കേന്ദ്ര അധികാരവും ഒക്കെ നിയന്ത്രിച്ച ഒരു കുടുംബമാണ്. അവർ മൊത്തമായി വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ റെയ്ഹാനോടും മിരായോടും നേരത്തെ സംസാരിച്ചു. മൂന്ന് പേർക്ക് വോട്ട് ഇവിടെയാണ്. രാഹുൽ ഗാന്ധിക്ക് മറ്റൊരു സ്ഥലത്ത്, പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയ്ക്ക് തൊട്ടടുത്തുള്ള ഒരു ബൂത്ത്. റെയ്ഹാനും മിരായയും നേരത്തെ വോട്ട് രേഖപ്പെടുത്തി. അതിനുശേഷം അവർ രണ്ടുപേരും ഏഷ്യാനെറ്റ് ന്യൂസിനോട് സംസാരിക്കുകയും ചെയ്തു. ഗുഡ്, ഐ ഹാവ് വോട്ടഡ് ഇൻ എ ജനറൽ ഇലക്ഷൻ ഫോർ ദി ഫസ്റ്റ് ടൈം, സോ ഐ ഫീൽ ഗുഡ്. വാട്ട് ടൈപ്പ് ഓഫ് എ ഗവൺമെന്റ് യു വാണ്ട്? വൺ ദാറ്റ് ബ്രിംഗ്സ് പോസിറ്റീവ് ചേഞ്ച്, ആൻഡ് യു നോ പ്രൊട്ടക്ട്സ് ദി വാല്യൂസ് ദാറ്റ് ദിസ് കൺട്രി വാസ് ബിൽറ്റ് ഓൺ. Do you want Rahul to be the Prime Minister? that is not just for me to decide, it's for the people to decide. Yeah. What is your message for the young voters? Just the main message is just to come out and give your vote. Give your vote. What type of a government do you want? Someone who respects our constitution and respects India's values. Acha. Okay. Robert Vadra's vote ഇതിനെ തൊട്ടടുത്തുള്ള മറ്റൊരു സ്ഥലത്താണ്. ഇവർ അതിനുശേഷം എല്ലാവരും ഇവർ അതിനുശേഷം ഒരുമിച്ച് ആ ഒരു പോളിംഗ് ബൂത്തിലേക്ക് പോകും. കാണാം, രാഹുൽ ഗാന്ധിയും വാദ്രയും എല്ലാവരും ഒന്നിച്ച് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കുടുംബത്തിലുണ്ട് എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങളൊക്കെ നേരത്തെ ഉയർന്നിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഇവിടെ എത്തി ഈ വോട്ട് രേഖപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. മറ്റൊരു പോളിംഗ് ബൂത്തിലാണ് റോബർട്ട് വാദ്രയ്ക്ക് വോട്ട് ഉള്ളത്. അതുകൊണ്ട് റോബർട്ട് വാദ്രയ്ക്ക് വോട്ടുള്ള ആ പോളിംഗ് ബൂത്തിലേക്ക് ഇപ്പോൾ എല്ലാവരും ചേർന്ന് നടക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് കാണാം, ഒരുപാട് ഏതാണ്ട് 500 മീറ്ററോളം ഇവർ എല്ലാവരും ഇപ്പോൾ നടക്കുകയായിരുന്നു. ഈ കുടുംബം ഒന്നിച്ച് ഇത്രയും ദൂരമൊക്കെ നടന്ന് വോട്ട് ചെയ്യാൻ എത്തുന്ന ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഒരു കാഴ്ച, ഒരു ദൃശ്യം നൽകാൻ ഇവർ ആഗ്രഹിക്കുന്നു എന്നാണ് അർത്ഥം എന്ന് പറയാം. ഇവർ ആഗ്രഹിക്കുകയാണ്, ഇത്തരം ഒരു കാഴ്ച എല്ലാവരിലേക്കും എത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഇത്രയും നടക്കുകയും ഒരുമിച്ച് കുടുംബം ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളൊരു സന്ദേശം നൽകാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും റോബർട്ട് വാദ്രയും ഒക്കെ മത്സരരംഗത്തേക്ക് ഇറങ്ങാനും പ്രത്യേകിച്ച് അമേഠി റായ്ബറേലി സീറ്റുകളെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഉണ്ട് എന്നുമുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ, ഇപ്പോൾ ഈ വോട്ട് എടുപ്പിൻ്റെ ദിവസം എന്തായാലും ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ് എന്നുള്ളൊരു സൂചന നൽകുകയാണ്. പ്രിയങ്കജി, വിൽ യു സ്പീക്ക് സംതിങ്? യാ യാ. ഹൗ ഡു യു ഫീൽ ദിസ് ഗവൺമെന്റ് ചേഞ്ച്? വാട്ട് ആർ ദി? Yes, she's not allowed to give an interview today, brother. No, she can only talk about voting extent and stuff like that. Okay. എന്തായാലും പ്രിയങ്ക ഗാന്ധി അല്പം സംസാരിക്കാൻ തയ്യാറായിരുന്നു. അത് കഴിഞ്ഞ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, मतलब जो सुबह नहीं आया शाम को आ जाए. आई थिंक इट्स इम्पोर्टेंट इस चुनाव में अपना जो वोट का अधिकार है उसको आप और अपना जो कर्तव्य है उसको निभाइए. എന്തായാലും വോട്ടിങ്ങിനെ കുറിച്ചുള്ള ഒരു സന്ദേശം മാത്രമേ നൽകാനുള്ള അവകാശം ഇവിടെ വെച്ചുള്ളൂ എന്ന് പ്രിയങ്ക ഗാന്ധിയെ രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിക്കുന്നത് ഇപ്പോൾ കണ്ടിരുന്നു. പ്രധാനമായും ഇപ്പോൾ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയത് ഇവിടെ വെച്ച് രാഷ്ട്രീയം പറയാനുള്ള അവകാശമില്ല, കാരണം മറ്റൊരു പോളിംഗ് ബൂത്തിലാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വെച്ച് മറ്റു കാര്യങ്ങൾ പറയാൻ പറ്റില്ല എന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനുശേഷം പ്രിയങ്ക ഗാന്ധി വോട്ടിങ്ങിനെ കുറിച്ചുള്ള ഒരു മെസ്സേജാണ് പ്രധാനമായും തന്നത്. പ്രശാന്ത് രഘുവംശം തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്. ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ അന്തരീക്ഷം എന്നായിരുന്നു റോബർട്ട് വദ്രയുടെ പ്രതികരണം. കാണാം. Yes, very very good sentiment. Yes. What is the feedback you are getting? That it's all in the favor of Congress and the Gadbandh. Yeah. Everybody is voting for change.